Good morning, students. Welcome to this video. നമ്മൾ ഇനി household appliances അടുത്ത് പഠിക്കാൻ പോകുന്ന റെഫ്രിജറേറ്റർ. നമുക്കറിയാം റെഫ്രിജറേറ്ററിന്റെ കടന്നുവരവ് ഹൗസ് ഹോൾഡ് അപ്ലയൻസസിന്റെ കാര്യത്തിൽ ഒരു സുപ്രധാനമായ ഒരു കാൽവയ്പായിരുന്നു. റെഫ്രിജറേറ്റർ വന്നതോടുകൂടി നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടി. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് we can preserve food items for longer period. അതായത് കൂടുതൽ ദിവസങ്ങളിലേക്ക് നമുക്ക് ഫുഡിനെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും, സൂക്ഷിച്ചു വെക്കാൻ പറ്റും. കുക്ക് ചെയ്ത ഫുഡ് നമുക്ക് കൂടുതൽ നാളുകൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയും. റെഫ്രിജറേറ്ററിന്റെ വരവോടുകൂടി റെഫ്രിജറേറ്ററിനകത്തുള്ള ആ കോൾഡ് അറ്റ്മോസ്ഫിയർ, ആ തണുപ്പ് ബാക്ടീരിയൽ ഗ്രോത്തിനെ ഡിലേ ചെയ്യിക്കും. ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവുന്നതിനെ, ഫ്രിഡ്ജിനകത്ത് ഉള്ള തണുപ്പ് ആ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവുന്നതിനെ ഡിലേ ചെയ്യിക്കും, അല്ലെങ്കിൽ ഏകദേശം അത് പ്രിവെന്റ് ചെയ്യും. അപ്പോൾ ആ കോൾഡ് അറ്റ്മോസ്ഫിയറിൽ, ഫ്രിഡ്ജിനകത്തുള്ള കോൾഡ് അറ്റ്മോസ്ഫിയറിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഡിലേ ചെയ്യപ്പെടുന്നു. കാര്യമായ രീതിയിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകുന്നില്ല. നമുക്കറിയാം ഫുഡ് ഐറ്റംസിനെ കേടാക്കുന്നത്, കുക്ക് ചെയ്യുന്ന ഫുഡ് ഐറ്റംസിനെ മറ്റും കേടാക്കുന്നത് ബാക്ടീരിയൽ ഗ്രോത്ത് ആണ്. അപ്പോൾ ആ റെഫ്രിജറേറ്ററിനകത്തുള്ള ആ കോൾഡ് അറ്റ്മോസ്ഫിയർ ഈ ബാക്ടീരിയൽ ഗ്രോത്തിനെ എന്ത് ചെയ്യും? ഡിലേ ചെയ്യിക്കും. ഒരുവിധം പ്രിവെന്റ് ചെയ്യും, തടയും. അതുമൂലം നമുക്ക് കൂടുതൽ നാൾ ഫുഡ് ഐറ്റംസ് ഫ്രിഡ്ജിനകത്ത് പ്രിസർവ് ചെയ്യാൻ പറ്റും. ഇനി എന്താണ് ഇതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്? ഒരുപാട് പ്രിൻസിപ്പിൾ ഉണ്ട് റെഫ്രിജറേറ്ററിന്റെ വർക്കിങ്ങുമായി ബന്ധപ്പെട്ട്. നമ്മളിപ്പോ ഒരു ഗ്യാസിനെ കംപ്രസ് ചെയ്യുന്നു, ഒരു ചെറിയ വോളിയത്തിലേക്ക്, ഒരു ലെസ് വോളിയത്തിലേക്ക്, ചെറിയ വോളിയത്തിലേക്ക് ഗ്യാസിനെ കംപ്രസ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഗ്യാസിന്റെ ടെമ്പറേച്ചർ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. മറിച്ച് നമ്മള് ഒരു ബിഗ്ഗർ വോളിയത്തിലേക്ക് അല്ലെങ്കിൽ ബിഗ്ഗർ സ്പേസിലേക്ക് നമ്മൾ ഗ്യാസിനെ എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിലോ, ഒരു ബിഗ്ഗർ സ്പേസിലേക്ക്, ഒരു ബിഗ്ഗർ വോളിയത്തിലേക്ക് ഗ്യാസിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ മോളിക്യൂൾസിലുള്ള ഹീറ്റ് എനർജി ഡിവൈഡ് ചെയ്യപ്പെടുകയും ആ ഗ്യാസിന്റെ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും. അപ്പോൾ ആ ഗ്യാസ് എന്ത് ചെയ്യും? കോൾഡ് ആവും, തണുക്കും. ഈ ഒരു പ്രിൻസിപ്പിള് റെഫ്രിജറേറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ ഗ്യാസിനെ ലെസ് സ്പേസിലേക്ക്, ചെറിയൊരു വോളിയത്തിലേക്ക് കംപ്രസ് ചെയ്യുമ്പോൾ അതിന്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും. മറിച്ച് നമ്മൾ ഒരു ബിഗ്ഗർ സ്പേസിലേക്ക് അല്ലെങ്കിൽ ഒരു ബിഗ്ഗർ വോളിയത്തിലേക്ക്, ഒരു കൂടുതൽ വോളിയത്തിലേക്ക് ഗ്യാസിനെ എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ മോളിക്യൂൾസിലുള്ള ഹീറ്റ് എനർജി ഡിവൈഡ് ചെയ്യപ്പെടുകയും ആ ഗ്യാസിന്റെ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും, അത് കോൾഡായി മാറുകയും ചെയ്യും, അത് തണുക്കുകയും ചെയ്യും. ഇതൊരു പ്രിൻസിപ്പിൾ, റെഫ്രിജറേറ്ററിന്റെ ഒരു പ്രിൻസിപ്പിൾ ഇതാണ്. ഒരുപാട് പ്രിൻസിപ്പിൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെഫ്രിജറേറ്ററിലേക്ക് കടക്കാം. ഇനി യഥാർത്ഥത്തിൽ റെഫ്രിജറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു. ഇനി റെഫ്രിജറേറ്റർ ആക്ച്വലി ഈ ഐറ്റംസിനെ എങ്ങനെയാണ് കൂൾ ചെയ്യുന്നത്? അതിന് ടെമ്പറേച്ചർ താഴ്ത്തിയാണോ നമ്മൾ റെഫ്രിജറേറ്ററിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കളെ തണുപ്പിക്കുന്നത്? റെഫ്രിജറേറ്ററിനകത്ത് സൂക്ഷിച്ചു വെക്കുന്ന വസ്തുക്കളെ റെഫ്രിജറേറ്റർ തണുപ്പിക്കുന്നത് അതിന്റെ ടെമ്പറേച്ചർ താഴ്ത്തിയാണോ, ലോവർ ചെയ്താണോ? അല്ല. എ റെഫ്രിജറേറ്റർ ഡസ് നോട്ട് കൂൾ items by lowering their original temperature. റെഫ്രിജറേറ്ററിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളുടെ ഒറിജിനൽ ടെമ്പറേച്ചർ താഴ്ത്തിയല്ല റെഫ്രിജറേറ്റർ ഈ വസ്തുക്കളെ കൂൾ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ്? ഒരിക്കലും റെഫ്രിജറേറ്റർ അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ ടെമ്പറേച്ചർ, ഒറിജിനൽ ടെമ്പറേച്ചർ താഴ്ത്തിയല്ല വസ്തുക്കളെ തണുപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ്? ഇൻസ്റ്റഡ് an evaporating gas called a refrigerant.
ഫ്രിഡ്ജിനകത്ത് ഒരു ഇവാപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഗ്യാസ് ഉണ്ട്. ഓക്കെ, അതിന് നമ്മൾ റെഫ്രിജറന്റ് എന്നാണ് പറയുന്നത്. ദിസ് റെഫ്രിജറന്റ് ഡ്രോസ് ഹീറ്റ് അവേ. ദിസ് റെഫ്രിജറന്റ്, ഈ റെഫ്രിജറന്റ് എന്ന് പറയുന്ന ഒരു ഇവാപ്പറേറ്റിംഗ് ഗ്യാസ് ആണ്. ഓക്കെ, ആ ഇവാപ്പറേറ്റിംഗ് ഗ്യാസ് ഡ്രോസ് ഹീറ്റ് അവേ. ഓക്കെ, ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നു. ഓക്കെ, അങ്ങനെ ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നതുകൊണ്ട് ചുറ്റുമുള്ള ഏരിയ എന്തായി മാറുന്നു? കോൾഡായി മാറുന്നു. ഫ്രിഡ്ജിനകത്തുള്ള ഒരു ഇവാപ്പറേറ്റിംഗ് ഗ്യാസ് ഉണ്ട്. ആ ഇവാപ്പറേറ്റിംഗ് ഗ്യാസിനെ വിളിക്കുന്ന പേരാണ് റെഫ്രിജറന്റ്. ദാറ്റ് റെഫ്രിജറന്റ് ഡ്രോസ് ഹീറ്റ് അവേ. ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നു. അങ്ങനെ ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നതുകൊണ്ട് സറൗണ്ടിങ് ഏരിയ കോൾഡറായി മാറുന്നു. അപ്പോൾ റെഫ്രിജറേറ്റർ ഒരിക്കലും അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളുടെ ഒറിജിനൽ ടെമ്പറേച്ചർ ലോവർ ചെയ്യുന്നില്ല. അങ്ങനെ ലോവർ ചെയ്തല്ല വസ്തുക്കളെ തണുപ്പിക്കുന്നത്. പകരം റെഫ്രിജറേറ്ററിനകത്ത് ഒരു ഇവാപ്പറേറ്റിംഗ് ഗ്യാസ് ഉണ്ട്. അതിന്റെ പേര് റെഫ്രിജറന്റ് ആണ്. റെഫ്രിജറന്റ് എന്നാണ്. ദാറ്റ് ഡ്രോസ് ഹീറ്റ് അവേ. അത് ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നു. അങ്ങനെ ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നത് കൊണ്ട് ആ റെഫ്രിജറേറ്ററിനകത്തെ സറൗണ്ടിങ് ഏരിയ കോൾഡായി മാറുന്നു. അങ്ങനെ ഈ റെഫ്രിജറന്റ് ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നത് കൊണ്ട് സറൗണ്ടിങ് ഏരിയ എന്തായി മാറുന്നു? കോൾഡായി മാറുന്നു. ഓക്കെ, ഇനി റെഫ്രിജറേറ്ററും എയർ കണ്ടീഷണറും ഒരേ പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യുന്നത്. ആ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കൂളിംഗ് ത്രൂ ഇവാപ്പറേഷൻ. അപ്പോൾ റെഫ്രിജറേറ്ററും എയർ കണ്ടീഷണറും വർക്ക് ചെയ്യുന്നത് സെയിം പ്രിൻസിപ്പിൾ ആണ്. ആ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കൂളിംഗ് ത്രൂ ഇവാപ്പറേഷൻ. കൂളിംഗ് ത്രൂ ഇവാപ്പറേഷൻ. റെഫ്രിജറേറ്ററും എയർ കണ്ടീഷണറും സെയിം പ്രിൻസിപ്പിൾ ആണ് വർക്ക് ചെയ്യുന്നത്. ആ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് കൂളിംഗ് ത്രൂ ഇവാപ്പറേഷൻ. ഓക്കെ, ഇനി ഈ റെഫ്രിജറേഷൻ സൈക്കിളിനകത്ത് 5 ബേസിക് കമ്പോണന്റ് ഉണ്ട്. ഒന്ന് ഫ്ലൂയിഡ് റെഫ്രിജറന്റ്, രണ്ടാമത്തത് ഒരു റെഫ്രിജറന്റ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ഓക്കെ, രണ്ടാമത്തത് കംപ്രസർ ആണ്. ദിസ് കംപ്രസർ കൺട്രോൾസ് ദ ഫ്ലോ ഓഫ് റെഫ്രിജറന്റ്. അപ്പോൾ ആദ്യമേ റെഫ്രിജറന്റ് ഉണ്ട്. ഇനി റെഫ്രിജറന്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? കംപ്രസർ ആണ്. ഓക്കെ, അടുത്തത് കണ്ടൻസർ കോയിൽ ഉണ്ട്. ഈ കണ്ടൻസർ കോയില് ഫ്രിഡ്ജിന് വെളിയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഫ്രിഡ്ജിന് വെളിയിലിരിക്കുന്നതാണ് കണ്ടൻസർ കോയില്. അടുത്തത് ഫ്രിഡ്ജിനകത്ത് ഇവാപ്പറേറ്റർ കോയിൽസ് ഉണ്ട്. ഇത് കൂടാതെ ഒരു എക്സ്പാൻഷൻ ഡിവൈസും ഉണ്ട്. ഇത്രയുമാണ് ഫ്രിഡ്ജിനകത്ത് വരുന്ന, ആ റെഫ്രിജറേഷൻ സൈക്കിളിനകത്ത് വരുന്ന 5 പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒന്ന് റെഫ്രിജറന്റ്, 2 റെഫ്രിജറന്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന കംപ്രസർ, മൂന്നാമത്തത് ഫ്രിഡ്ജിന് വെളിയിലുള്ള കണ്ടൻസർ കോയില്, 4 ഫ്രിഡ്ജിനകത്തുള്ള ഇവാപ്പറേറ്റർ കോയിൽസ്, അടുത്തത് ലാസ്റ്റ് ഉള്ളത് എക്സ്പാൻഷൻ ഡിവൈസ്. അപ്പോൾ റെഫ്രിജറേഷൻ സൈക്കിളിൽ വരുന്ന 5 പ്രധാന ഘടകങ്ങൾ ഇതാണ്. റെഫ്രിജറന്റ് 1, 2 ആ റെഫ്രിജറന്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന കംപ്രസർ, മൂന്നാമത്തത് ഫ്രിഡ്ജിന് വെളിയിലുള്ള കണ്ടൻസർ കോയിൽ, നാലാമത്തത് ഫ്രിഡ്ജിനകത്തുള്ള ഇവാപ്പറേറ്റർ കോയിൽസ്, 5 എക്സ്പാൻഷൻ ഡിവൈസ്. അപ്പോൾ ഇത്രയുമാണ് ഈ റെഫ്രിജറേഷൻ സൈക്കിളിൽ വരുന്ന 5 പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എയർ കണ്ടീഷണറും റെഫ്രിജറേറ്ററും കൂളിംഗ് ത്രൂ ഇവാപ്പറേഷൻ എന്ന പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യുന്നത്. റെഫ്രിജറേറ്റർ ഒരിക്കലും സൂക്ഷിച്ചു വെക്കുന്ന വസ്തുക്കളുടെ ഒറിജിനൽ ടെമ്പറേച്ചർ ലോ ചെയ്യുന്നില്ല. പകരം റെഫ്രിജറന്റ് ഡ്രോസ് ഹീറ്റ് അവേ. ഓക്കെ, ഫ്രിഡ്ജിനകത്തുള്ള റെഫ്രിജറന്റ് ഹീറ്റിനെ ഡ്രോ ചെയ്ത് കളയുന്നു. അതുമൂലം സറൗണ്ടിങ് കൂളായി മാറുന്നു. ഈ റെഫ്രിജറേഷൻ സൈക്കിളിലെ 5 പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് പറയുന്നത് റെഫ്രിജറന്റ് ഉണ്ട്, ആ റെഫ്രിജറന്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന കംപ്രസർ ഉണ്ട്, പിന്നെ ഫ്രിഡ്ജിന് വെളിയിലുള്ള കണ്ടൻസർ കോയിൽ ഉണ്ട്, ഫ്രിഡ്ജിനകത്തുള്ള ഇവാപ്പറേറ്റർ കോയിൽസ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു എക്സ്പാൻഷൻ ഡിവൈസും ഉണ്ട്. ഇത്രയുമാണ്
റെഫ്രിജറേഷൻ സൈക്കിളിലുള്ള 5 പ്രധാന പാർട്സ്. ഓക്കെ, സോറി 5 പ്രധാന കമ്പോണൻസ്. ഓക്കെ.